கலிதோஷம் தீர்ந்து மனசில் மங்கள சிந்தகளா குருவாயூரப்பா நின்னுட திருகளபம் தொட்டன்னு முதல்கன் கலிதோஷம் தீர்ந்து மனசில் மங்கள சிந்தகளா அகமிழிகள் மறுதிரியாய் ஜபமொழிகள் ஹரிமயமாய் அகதாரில் அகடு சுரத்தும் ஒரு அம்பாடி பையாள் அகிடு சுரக்குமுரம்பாடி பையா குருவாயூரப்பா நின்னுட திருகளபம் தொட்டன் முதல்கன் கலிதோஷம் தீர்ந்து மனசில் மங்கள சிந்தகளா ഒരു പുലരിവിടത്തും സൂര്യനു പോലും പുണ്യാമൃതധാര ചുരത്തും കാരുണ്യപ്പൊരുളേ നിർമാല്യം തൊഴുതുണരുന്നൊരു പുലരിവിടത്തും സൂര്യനു പോലും പുണ്യാമൃതധാര ചുരത്തും കാരുണ്യപ്പൊരുളേ അടിപണിയാ തിരുനടയണയാ അഞ്ജന വർണ്ണനു വെണ്ണ നിവേദി ചടിമുടി തിരിതെളിയുന്ന വിളക്കായി അങ്ങനെ നടയിൽ നിൽക്കാ ഗുരുവായൂരപ്പാ നിന്നുടെ തിരുകളഭം തൊട്ടന്ന് മുതൽക്കൻ കലിദോഷം തീർന്ന് മനസ്സിൽ മംഗള ചിന്തകളാ നടയിലെഴുന്നള്ളുന്നൊരു ഭഗവാനേ നീ തൃക്കാൽക്കൽ വീണു വണങ്ങാൻ എന്നുള്ളിൽ മോഹം ശിവേലി കമ്പല നടയിലെഴുന്നള്ളുന്നൊരു ഭഗവാനേ നീ തൃക്കാൽക്കൽ വീണു വണങ്ങാൻ എന്നുള്ളിൽ മോഹം വിണ്ണിൻ മാറിൽ തൂവി മാറിക്കാറിൻ മാനസരാഗം തേടി മാറുമ്പോൾ
மாதிர் மணியுதிரே பரநிறைய புத்தரி நிறைய பைங்கிலியே பாடு புஷ்பம் சூடுங்கோ மனமுணரும் களமொழி தன் கரளி குளிரலை இந்த கைலி கையிலாடும் கைவளகை விஷுக்கணி கொன்ன போலும் தாலிப்பொன் பூவணிஞ்சும் பூமஞ்சும் பொன்முத்தாய் பூவெல்லாம் பொன்பணமாய் மைனாக பொன்முடியில் பொன்னுருகி தூவிப்போ காலத்தில்
കല്യാണം കഴിച്ചിട്ട് പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞ് വളരെ പ്രയാസമായ കാലത്ത് എല്ലാവർക്കും വിദ്യാർത്ഥികളുടെ എല്ലാവരും കല്യാണം കഴിച്ച ഒരാളുണ്ട്. എന്റെ പ്രയാസം അറിയാം. 60 വർഷം പിടിച്ചിരിക്കാൻ സംതിങ് അപ്പൊ അത് രണ്ടു തരത്തിലും വലിയൊരു സംഭവം തന്നെയാണ്. ഇതിന്റെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു വസ്തുത, അതായത് ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുണ്ട്. അനാവശ്യമായ ഒരു ചീത്ത പ്രാക്ടീസസും ഒന്നുമില്ല, അതായത് സ്മോക്കിംഗ് ഡ്രിങ്കിങ് ഒന്നുമില്ല. പിന്നെ ഒരു 40 വർഷത്തോളം യോഗ ചെയ്യുന്നു. പിന്നെ വളരെ മെറ്റിക്കുലസ് ആയിട്ടും മെത്താഡിക്കലായിട്ടും എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു ആളാണ്. അഡീഷണൽ സെക്രട്ടറിയായിട്ട് റിട്ടയർ ചെയ്ത് ഇതിന്റെ നേരെ എതിരെ സെക്രട്ടറിയായിട്ട് റിട്ടയർ ചെയ്തു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അന്ന് ആർട്സ് കോളേജ് പഠിക്കുമ്പോൾ ഇല്ലാത്തവണ് സമരമാണ് അവിടെ ചെല്ലുമ്പോൾ മനസ്സിലാക്കുന്ന കാര്യം എന്ന് വെച്ചാൽ അവരുടെ ടേബിൾ എപ്പോഴും ഫയലില്ല. ഞാൻ ചോദിക്കാറുണ്ട് ശരി ഒരു ജോലിയും ചെയ്യാതെ തന്നെ ശമ്പളം വാങ്ങിക്കാം. നമ്മൾ ചോദിക്കുമല്ലോ കാര്യം ആ ബ്രേക്കിംഗ് ടൈമില് ഫുള്ള് പെർഫോമൻസ് ആണ് വേണ്ടാത്ത കാര്യമാണ്. എവിഡൻസ് തന്നെയാണ്, പലർക്കും കോപ്പി ചെയ്യാവുന്ന ഒരു റോൾ മോഡലാണ്. പിന്നെ ഈ 100-ാം പിറന്നാള് എന്ന് പറയുന്നത് നമ്മുടെ ഏജ് വെച്ച് 89 ഇയേഴ്സ് ആണെങ്കിൽ 90th birthday. അതേപോലെ 59 ഇയേഴ്സ് ആയിട്ട് മാരേജ് ഇല്ല, 60th പോയിക്കൊണ്ട് ജൂലൈ കഴിഞ്ഞതിന് ശേഷം 60th പോയിക്കൊണ്ടിരിക്കും. ഇത്രയും അപ്പൊ നിങ്ങളെല്ലാവരും വന്നതിനും സഹായിച്ചതിനും എല്ലാത്തിനും ഞാൻ നമ്മുടെ കേടന്റെ പേരിലും നമ്മുടെ ഓൾ ഫാമിലിയുടെ പേരിലും വളരെ നന്ദിയുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും സംസാരിക്കാം. അഞ്ചു മണിക്ക് രാവിലെ എണീക്കും, 8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ഇങ്ങനെ 10 മണിക്ക് ഓട്, ഇങ്ങനെ ഒരു പെർഫെക്റ്റ് ടൈമിംഗ് പോലെ ഇങ്ങനെ വർഷങ്ങളായിട്ട് നടക്കണം. അതൊരു റിമാർക്കബിൾ പോയിന്റ്. ഈ എന്തെങ്കിലും ബില്ലൊക്കെ കിട്ടിക്കണമെന്ന് കുമാറിനറിയാം, സിഎ അപ്പൊ തന്നെ കൊണ്ട് അടങ്ങി ഇലക്ട്രിസിറ്റി ബില്ല്, അത് പിറ്റേ ദിവസത്തേക്ക് മാറ്റി വയ്ക്കില്ല, കിട്ടാറുണ്ട്. എനിക്കതാണില്ല. ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, വലീശൻ ഇവിടെ ക്വാളിറ്റീസ് കൂടാതെ ഭയങ്കര ഒബ്സർവേഷനാണ്. ആ ഒരു പോയിന്റാണ് എനിക്ക് പറയാനുള്ളത് വലീശനെ പറ്റി. മറ്റു കാര്യങ്ങൾ അത്ര അറിയില്ല. അതിനൊരു ഉദാഹരണമായിട്ട് വലീശൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഈ പ്രതീക്ഷയായിട്ട് പല്ല് തേക്കുമ്പോ ടാപ്പ് തുറന്നു വെച്ചിട്ടായിരിക്കും പല്ല് തേക്കുന്നത്. അപ്പൊ ഈ ഫുൾ ടൈം വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും, പക്ഷെ അത് പാഴായി പോകുന്നില്ല. അത് ഉറപ്പാക്കാൻ വേണ്ടി രണ്ടു പേർക്കും ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും. ആ വെള്ളം രണ്ടുപേർക്ക് പിടിച്ചിട്ടുണ്ട്. I'm happy to be involved with this family, and I see them as a very ideal grandparents, as a, you know, what you see Filimi style grandparents, and wish both of them a long and happy married life, and wish him very many happy returns of the day. I think one of the reason they are very active is that he does only his job himself. I am one such character. I do all my work myself.
കണ്ടോകാക്കുയിലേ പട്ടുടുത്ത പാവക്കുഞ്ഞ് കാറ്റുമൂളും ചൂളം കേട്ടാൽ മാറിലൊട്ടും മൈനക്കുഞ്ഞ് പെയ്യാ മഴക്കാട് കാട്ടിൽ പൂവാലി പോൽ മേയും മഞ്ഞ് മിന്ന പൊന്നിൻ കൂട് കൂട്ടിൽ കുഞ്ഞാങ്കിളി പെണ്ണേ വായു പതിരായി പതിരായി ഒരു കഥ ഞാൻ പറയാ പഴമൊഴി തൻ പൂമ്പാട്ടുമായി കണ്ടു കണ്ടു കണ്ടോ കണ്ടു കണ്ടു കാക്കക്കുയിലേ പട്ടുടുത്ത പാവക്കുഞ്ഞ് കണ്ടു കണ്ടു കണ്ടു